are meditating from the book of Jude. നാം കഴിഞ്ഞ നാളുകളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത് യൂദായുടെ ലേഖനത്തിൽ നിന്നാണ്. And God has taught us some wonderful truths from that book. ആ ലേഖനത്തിൽ നിന്ന് വളരെ അതിശയകരമായ ചില സത്യങ്ങളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിച്ചു. When I started my message, I never thought that this will be such a prolonged Bible teaching series. ഞാൻ ഈ യൂദയുടെ ലേഖനത്തിൽ നിന്നും പ്രസംഗിക്കാൻ ആരംഭിച്ചപ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഇത്രമാത്രം ദൈർഘ്യമുള്ള ഒരു പ്രസംഗ പരമ്പരയ്ക്കാണ് ഞാൻ തുടക്കമിടുന്നത്. The Holy Spirit really ministered to me and spoke to me. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വാസ്തവത്തിൽ എന്നോട് ഇടപെട്ട് എന്നെ ശുശ്രൂഷിച്ചു. And enabled me to correct my life and evaluate it in the light of the Word of God. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്റെ ജീവിതത്തെ ഒരിക്കൽ കൂടി പുതുക്കുവാനും തിരുത്തപ്പെടുവാനും ദൈവവചനത്തിന് തക്കവണ്ണം പുനഃപ്രതിഷ്ഠിക്കുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചു. We are coming to the closing verses of that epistle. യൂദയുടെ ലേഖനത്തിന്റെ സമാപന വാക്യത്തിലാണ് നാം എത്തിയിരിക്കുന്നത്. Now we are at verse 23. നാം ഇപ്പോൾ എത്തി നിൽക്കുന്നത് 23-ാം വാക്യത്തിലാണ്. In verse 23, Jude says to the body of Christ, 23-ാമത്തെ വാക്യത്തിൽ ലേഖനകർത്താവായ യൂദാ സഭയാം ശരീരത്തോട് പ്രബോധിപ്പിക്കുകയാണ്. snatch others from the fire and save them. ചിലരെ തീയിൽ നിന്നും വലിച്ചെടുത്ത് രക്ഷിപ്പിൻ. Jude, as he was concluding his epistle, he is admonishing to the body of Christ. ലേഖനകർത്താവായ യൂദാ ലേഖനം അവസാനിപ്പിക്കുന്നതിന് മുന്നമേ സഭയാം ശരീരത്തെ പ്രബോധിപ്പിക്കുകയാണ്. And he is giving 5 things the body of Christ has to do. സഭയാം ശരീരം ചെയ്തെടുക്കേണ്ട 5 കൂട്ടം കാര്യങ്ങളെ കുറിച്ച് ലേഖനകർത്താവായ യൂദാ പറഞ്ഞു കഴിഞ്ഞു. The first is build yourself in the most holy faith. ആദ്യത്തേതായി യൂദാ പറയുന്നത് നിങ്ങളുടെ അതിവിശുദ്ധമായ വിശ്വാസ ജീവിതത്തെ നിങ്ങൾ തന്നെ കെട്ടിപ്പടുക്കണം. And we learned how we can do it. നാം എങ്ങനെയാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തെ കെട്ടിപ്പടുക്കേണ്ടതെന്ന് പഠിച്ചു കഴിഞ്ഞു. And secondly, he said pray in the Holy Spirit. രണ്ടാമതായി യൂദാ നമ്മോട് പറയുന്നത് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണമെന്നാണ്. And we already learned what it is and how we can do it. എന്താണ് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്നും എങ്ങനെയാണ് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കേണ്ടതെന്നും നാം പഠിച്ചു കഴിഞ്ഞു. And also we learned why we should pray in the Holy Spirit. അത് മാത്രമല്ല എന്തുകൊണ്ടാണ് നാം പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകത എന്നും നാം പഠിച്ചു കഴിഞ്ഞു. Thirdly, Jude is admonishing the church, keep yourself in God's love. മൂന്നാമതായി യൂദാ പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവസ്നേഹത്തിൽ കാത്തു സൂക്ഷിക്കണം. And we learned how we can keep in the love of God. എങ്ങനെയാണ് നാം നമ്മെ തന്നെ ദൈവസ്നേഹത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടതെന്ന് നാം പഠിച്ചു കഴിഞ്ഞു. And fourthly, we learned that be merciful. നാലാമതായി നാം പഠിച്ചു കഴിഞ്ഞത് കരുണയുള്ളവരായിരിപ്പിൻ എന്താണ്. And last Sunday we learned why we should be merciful. കഴിഞ്ഞ ഞായറാഴ്ച നാം പഠിച്ചത് എന്തുകൊണ്ടാണ് നാം കരുണയുള്ളവരായിരിക്കേണ്ടതിന്റെ ആവശ്യകത. And also we learned to whom we have to show the mercy. അത് മാത്രമല്ല നാം നമ്മുടെ കരുണ ആർക്കാണ് പ്രദർശിപ്പിക്കേണ്ടത് കാണിക്കേണ്ടത് എന്നും നാം പഠിച്ചു കഴിഞ്ഞു. And this morning Jude is admonishing to the church, snatch others from the fire and save them. ഇന്ന് പകൽക്കാലം ലേഖനകർത്താവായ യൂദാ സഭയെ പറയുകയാണ് ചിലരെ തീയിൽ നിന്നും വലിച്ചെടുത്ത് രക്ഷിപ്പിൻ. Or it simply means we have to be in a rescue mission. മറ്റു വാക്കുകളിൽ പറയുകയാണെങ്കിൽ ഒരു സുരക്ഷാ ദൗത്യം നമ്മിൽ ദൈവം പരമേൽപ്പിച്ചിരിക്കുകയാണ്. We have to do some mercy ministry and now the church has to do some rescue mission. സഭയാം ശരീരം കേവലം കരുണാ പ്രവർത്തികൾ മാത്രമല്ല ഒരു സുരക്ഷിതത്വ ദൗത്യം കൂടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ പരമേൽപ്പിച്ചിട്ടുണ്ട്. 5 things are commanded to us to do or practice in our day-to-day Christian life. നമ്മുടെ ദൈനംദിന ക്രിസ്തീയ ജീവിതത്തിൽ നാം പ്രയോഗിക്കേണ്ട 5 തരം കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. And the first 3 things will edify our personal growth and personal Christian walk. ഈ 5 കാര്യങ്ങൾ ആദ്യത്തെ 3 കാര്യങ്ങൾ നമ്മുടെ സ്വയം വ്യക്തിപരമായ ആത്മീയ ജീവിതത്തെ ശുദ്ധീകരിക്കേണ്ടതിനും ആത്മീയമായ വളർച്ച പ്രാപിക്കേണ്ടതിനും വേണ്ടിയിട്ടാണ്. That is building our faith. ഒന്നാമതായി നമ്മുടെ വിശ്വാസ ജീവിതത്തെ കെട്ടിപ്പടുക്കുക, praying in the Holy Spirit, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക, and keeping ourselves in the love of God. നാം നമ്മെ തന്നെ ദൈവസ്നേഹത്തിൽ കാത്തു സൂക്ഷിക്കുക. These 3 things will enable us to grow spiritually or keep ourselves in the body of Christ. ഈ പറയപ്പെട്ട 3 കാര്യങ്ങളും സഭയാം ശരീരത്തിനകത്തു തന്നെ നമ്മുടെ സാന്നിധ്യമുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതിനും നമ്മുടെ ആത്മീയ ജീവിതത്തെ പോഷിപ്പിക്കേണ്ടതിനും വേണ്ടിയിട്ടാണ്. These things are for our personal growth. അത് നമ്മുടെ വ്യക്തിപരമായ ആത്മീയ ജീവിതത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ്. And now Jude is saying there are 2 more things you have to do. അതിനു പുറമെ ലേഖനകർത്താവായ യൂദാ പറയുന്ന 2 തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. You should not only do whatever needed for your spiritual growth, you have a responsibility to the community. നിങ്ങൾ ഒരു സമൂഹത്തിൽ അധിവസിക്കുന്നതുകൊണ്ട് കേവലം നിങ്ങളുടെ വ്യക്തിപരമായ ആത്മീയതയുടെ ഉദ്ധാരണം മാത്രമല്ല ലക്ഷ്യം വെക്കേണ്ടത്, മറിച്ച് സമൂഹത്തോട് നിങ്ങൾക്ക് ഒരു കടപ്പാടുണ്ട്. ഞാനും ദൈവമാണെന്ന് പറഞ്ഞ് മാത്രം ജീവിച്ച്
പഠിപ്പിച്ചാൽ പോരാ, നിന്നെ ഈ സമൂഹത്തിൽ ദൈവം വെച്ചിരിക്കുന്നത് കൊണ്ട് you have a mission to accomplish in this community. ഈ സമൂഹത്തോട് നിനക്കൊരു പ്രതിബദ്ധതയുണ്ട്, ഒരു കടപ്പാട് നിറവേറ്റാനുണ്ട്. And those two things are being merciful to the needy. ആ രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ആവശ്യത്തിലിരിക്കുന്നവരോട് കരുണ കാണിപ്പീൻ, and rescue those who are lost. നഷ്ടപ്പെട്ടു പോയവരെ പുനരധിവസിപ്പിക്കുവിൻ. So in verse 23, Jude is giving us a great challenge and responsibility what we have to do. 23-ാമത്തെ വാക്യത്തിൽ ലേഖനകർത്താവായ യൂദ ഭാരിച്ച ഉത്തരവാദിത്തം നമുക്ക് തരികയാണ്, നാം എന്താണ് ചെയ്തെടുക്കേണ്ടതെന്ന്. Or Jude is admonishing or telling the church, you have a rescue mission to do in this world. ലേഖനകർത്താവായ യൂദ സഭയാം ശരീരത്തോട് പറയുകയാണ്, അല്ലയോ സഭയെ, ഈ ലോകത്തിൽ നിങ്ങളായിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കൊരു സുരക്ഷിതത്വ ദൗത്യം നിങ്ങളിൽ പരമേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. This word shows us the mission of the church and of every believer. 23-ാം വാക്യം സഭയാം ശരീരത്തിന്റെ അംഗങ്ങളായിരിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും ബാധകമാണ്. The mission of the church is a rescue mission. സഭയുടെ ദൗത്യം എന്ന് പറയുന്നത് ആളുകളെ രക്ഷിക്കുക എന്നുള്ള ദൗത്യമാണ്. It is true that we have to edify the church and make the church should grow spiritually. ഒരു കാര്യം വാസ്തവമാണ്, നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച് ആത്മീകമായി വളർച്ച പ്രാപിച്ച ഒരു കൂട്ടമാണ്. നാം അത് ചെയ്യണം എന്നുള്ളത് വാസ്തവമാണ്. But there are something more God expects from us. അവിടം കൊണ്ട് നിൽക്കാതെ അതിൽ നിന്നും ഉദാത്തമായ ഉന്നതമായ ഒന്ന് ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. It's good to come together and enjoy and worship the Lord, but there is something more God is expecting from us. ഒന്നിച്ചു വന്ന് ദൈവസന്നിധിയിൽ ആനന്ദിക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ദൈവം നമ്മിൽ നിന്നും അതിലും ഉദാത്തമായ ഉന്നതമായ ചിലതോ പ്രതീക്ഷിക്കുന്നുണ്ട്. There is a mission entrusted to the body of Christ. ഒരു ദൗത്യം സഭയാം ശരീരത്തിലേക്ക് ദൈവം പരമേൽപ്പിച്ചിട്ടുണ്ട്. There is a mission given to every believer. എല്ലാ വിശ്വാസികൾക്കും ദൈവം ഓരോ ദൗത്യങ്ങളെ പരമേൽപ്പിച്ചിട്ടുണ്ട്. And here figuratively Jude says that mission is the rescue mission. ഇവിടെ ലേഖനകർത്താവായ യൂദ വസ്തുനിഷ്ഠമായ ദൗത്യത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്, ചിലരെ രക്ഷിച്ചെടുപ്പിൻ. It is snatching others from the fire. ചിലരെ തീയിൽ നിന്നും രക്ഷിച്ചെടുപ്പിൻ. It's a rescue mission. അതൊരു സുരക്ഷാ ദൗത്യമാണ്. Figuratively Jude is telling to the church, each church member is a rescuer. വളരെ വസ്തുനിഷ്ഠമായി ലേഖനകർത്താവായ യൂദ പറയാണ്, ഓരോ സഭയുടെ വിശ്വാസികളും ഒരു സുരക്ഷാ ദൗത്യം ഏറ്റെടുക്കുവാൻ ബാധ്യസ്ഥരായവരാണ്. ആലങ്കാരിക ഭാഷയിൽ യൂദ പറയുകയാണ്, തീയിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ദൗത്യമാണ് ദൈവം സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഓരോ വ്യക്തിയും അത് ചെയ്യണമെന്ന്. There is a mission entitled to every believer. ഓരോ വിശ്വാസിക്കും ഒരു ദൗത്യം ദൈവം പരമേൽപ്പിച്ചിട്ടുണ്ട്. A mission entitled to every church. എല്ലാ സഭയ്ക്കും ഓരോ ദൗത്യം ദൈവം പരമേൽപ്പിച്ചിട്ടുണ്ട്. So what is the mission and what is the duty we have to do? നാം ചെയ്തെടുക്കേണ്ട നമ്മുടെ ദൗത്യവും നമ്മുടെ ഉദ്ദേശശുദ്ധികളും എന്തായിരിക്കണം? Jude is trying to explain it through a figurative statement. വളരെ ആലങ്കാരികമായ ഒരു പ്രസ്താവനയിലാണ് ലേഖനകർത്താവായ യൂദ സഭയ്ക്ക് മുമ്പിൽ അത് വരച്ചു കാണിക്കുന്നത്. Snatching others from the fire. ചിലരെ തീയിൽ നിന്നും വലിച്ചെടുത്ത് രക്ഷിപ്പീൻ. That shows the nature and urgency of the mission. നമ്മിൽ ദൈവം പരമേൽപ്പിച്ചിരിക്കുന്ന സുരക്ഷിതത്വ ദൗത്യത്തിന്റെ പ്രാധാന്യത്തെയും അതിന്റെ പ്രസക്തിയെയുമാണ് വിളിച്ചറിയിക്കുന്നത്. The nature of that mission. ആ ദൗത്യത്തിന്റെ പ്രകൃതത്തെയും സ്വഭാവത്തെയുമാണ് വിളിച്ചറിയിക്കുന്നത്. What is the nature of the mission? ആ ദൗത്യത്തിന്റെ സ്വഭാവം എന്താണ്? Snatching others from the fire. ചിലരെ തീയിൽ നിന്നും വലിച്ചെടുത്ത് രക്ഷിപ്പീൻ. Snatching others from the fire. തീയിൽ നിന്നും ചിലരെ രക്ഷിച്ചെടുപ്പീൻ. What does this show? ഈ പറയുന്നത് എന്താണ് കാണിക്കുന്നത്? That shows the urgency. വളരെ അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്യേണ്ട ഒന്നാണത്. It is burning. അവർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. This person is burning. ആ വ്യക്തി അഗ്നിക്കിരയായി This കൊണ്ടിരിക്കുകയാണ്. world is burning. ഈ ലോകം The കത്തിക്കൊണ്ടിരിക്കുകയാണ്. people around you are burning. നമുക്ക് ചുറ്റും അധിവസിക്കുന്ന ജനങ്ങൾ അഗ്നിക്കിരയായി You കൊണ്ടിരിക്കുകയാണ്. have no time to waste. നിങ്ങൾക്ക് പാഴാക്കുവാൻ നിങ്ങളുടെ മുമ്പിൽ സമയമില്ല. You don't have time to have a mission consultation to think about how can I save this person. ഈ അടിയന്തര പ്രാധാന്യമുള്ള സന്ദർഭത്തെ രക്ഷിക്കുവാനായി ഞാൻ എന്ത് ചെയ്യണമെന്ന് ഒരു കൂടിയാലോചനയ്ക്കുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. The next door, the house on the next door is burning. നമ്മുടെ തൊട്ടടുത്തുള്ള ഭവനം അഗ്നിക്കിരയായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. Then we are having a consultation on how to save that people in that house. അത്തരമൊരു അടിയന്തര പ്രാധാന്യമുള്ള സന്ദർഭം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നാം കൂടിയിരുന്ന് ആലോചിക്കുവാൻ നമുക്ക് മുമ്പിൽ സമയമില്ല. We are not calling for the committee to discuss about how can we rescue that home which is already burning. ഇതിനോടകം തന്നെ അഗ്നിക്കിരയായി കൊണ്ടിരിക്കുന്ന ആ ഭവനത്തെ രക്ഷിക്കുവാനായി നാം എന്ത് ചെയ്യണമെന്ന് ഒരു കമ്മിറ്റി കൂടിയിരുന്ന് ചിന്തിക്കുവാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. The Jude is giving the urgency of the mission now.
now. ലേഖനകർത്താവായ യൂദാ സഭയ്ക്ക് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഒരു ദൗത്യം കൈമാറുകയാണ്. And the nature of the mission. ആ ദൗത്യത്തിന്റെ സ്വഭാവം അതാണ്. The nature is the world is on fire. ആ ദൗത്യത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് മുഴു ലോകവും തീക്കിരയായി കൊണ്ടിരിക്കുന്നു. The world is burning. ലോകം കത്തിക്കൊണ്ടിരിക്കുന്നു. The neighbor is burning. നമ്മുടെ അയൽക്കാർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. Friends are burning. നമ്മുടെ ചങ്ങാതികൾ തീക്കിരയായി കൊണ്ടിരിക്കുന്നു. And what are you doing now? ആ സന്ദർഭത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? So Jude is admonishing the church. Church, it is a high time not only be concerned about your own spiritual life, but to reach out and snatch those people. ഇവിടെയാണ് ലേഖനകർത്താവായ യൂദാ സഭയെ പ്രബോധിപ്പിക്കുന്നത്. അല്ലയോ സഭയെ, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ആത്മീക ജീവിതത്തിന്റെ ഉന്നതിയെ മാത്രം ലക്ഷ്യം വെക്കാതെ തളർന്നുകൊണ്ടിരിക്കുന്ന തീക്കിരയായി കൊണ്ടിരിക്കുന്ന ഒരു ഉദ്ധാരണത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. Let me ask you a question this morning. ഇന്ന് പകൽക്കാലം ഞാനൊരു ചോദ്യം ചോദിച്ചുകൊള്ളട്ടെ. I'm glad that you are on fast for 3 days. കഴിഞ്ഞ 3 ദിവസങ്ങൾ നിങ്ങൾ ഉപവാസത്തിലായിരിക്കുന്നു എന്നുള്ള എനിക്ക് സന്തോഷം I'm തരുന്ന glad that കാര്യമാണ്. you are fasting for 7 days. 7 ദിവസം നിങ്ങൾ ഉപവസിച്ചു എന്നുള്ളത് നല്ല കാര്യമാണ്. I'm glad that you are fasting for 21 days. 21 ദിവസം നിങ്ങൾ ദൈവസന്നിധിയിലായിരുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. For what? എന്തിനു വേണ്ടി? Is it not for your personal profit? അത് നിങ്ങളുടെ വ്യക്തിപരമായ സ്വകാര്യ ലാഭത്തിന് വേണ്ടിയിട്ടാണോ? Is it not for the wedding of for the marriage of your son? നിങ്ങളുടെ മകന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഉപവാസം ഇരുന്നത്? Is it not for a better employment? നല്ലൊരു ജോലി ലഭിക്കേണ്ടതിന് വേണ്ടിയിട്ടായിരുന്നോ? Is it not for a promotion? ഒരു നല്ലൊരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയായിരുന്നുവോ? Is it not for the sale of your property? നിങ്ങളുടെ വസ്തുവിന്റെ വിൽപ്പനയ്ക്ക് വേണ്ടിയായിരുന്നില്ലയോ? Did you do anything to rescue the world? എപ്പോഴെങ്കിലും നിങ്ങൾ തീക്കിരയായി കൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ സമയം ചെലവഴിച്ചിട്ടുണ്ടോ? Did you pray for your neighbor? നിങ്ങളുടെ അയൽക്കാരന് വേണ്ടി നിങ്ങൾ Did പ്രാർത്ഥിച്ചിട്ടുണ്ടോ? you fast for your neighbor? നിങ്ങളുടെ അയൽക്കാരന് വേണ്ടി നിങ്ങൾ ഉപവസിച്ചിട്ടുണ്ടോ? Did you pray for your city? നിങ്ങളുടെ പട്ടണത്തിന് വേണ്ടി നിങ്ങൾ ഉപവസിച്ചിട്ടുണ്ടോ? Did you pray for the college students who are drug addicts? കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി മയക്കുമരുന്നിന് അടിമയായി കൊണ്ടിരിക്കുന്ന ഈ തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? Did you pray for the alcoholic people in the community? മദ്യാസക്തിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? Most of the fasting and prayers are for your betterment and for your profit and for your promotion. നിങ്ങളുടെ സ്ഥാനക്കയറ്റത്തിനും നിങ്ങളുടെ ലാഭത്തിനും നിങ്ങളുടെ ഉദ്ധാരണത്തിനും വേണ്ടിയിട്ടല്ലയോ നിങ്ങളുടെ ഉപവാസങ്ങൾ ഭൂരിഭാഗവും നടന്നിരിക്കുന്നത്? But this morning the Holy Spirit is asking us a question. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു ചോദ്യം Have ചോദിക്കുകയാണ്. you done anything to snatch someone from the fire? തീയിൽ നിന്നും വലിച്ചെടുക്കേണ്ടതായ ഒരു ദൗത്യം നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? Have you done anything to save other people? മറ്റുള്ളവരെ രക്ഷിക്കേണ്ടതിന് ഉദ്ധരിക്കേണ്ടതിന് എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ? Before closing his epistle, Jude is challenging the church. Church, it is high time because the people within the church are destroying because of the apostasy they have. ഈ ലേഖനം അവസാനിപ്പിക്കുന്നതിന് മുമ്പായി ഈ ലേഖനകർത്താവായ യൂദാ സഭയെ ഉത്തേജിപ്പിക്കുകയാണ്, പ്രബോധിപ്പിക്കുകയാണ്. ദുരുപദേശത്താൽ വിശ്വാസത്യാഗത്താൽ സഭയ്ക്കകത്തുള്ള ആത്മാക്കൾ പോലും തീക്കിരയാകുന്ന അവസ്ഥ വന്നിരിക്കുന്നു. They are going to die forever and ever. അവർ എന്നേക്കുമായും മരണപ്പെടുവാൻ തുടങ്ങുകയാണ്. So there is a great mission you have to do now. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. It's an urgent mission. അടിയന്തര പ്രാധാന്യമുള്ള ഒരു ദൗത്യമുണ്ട്. You don't have time. You don't have any time to waste. നിങ്ങൾക്ക് മുമ്പിൽ പാഴാക്കുവാൻ ഒരു നിമിഷം പോലുമില്ല. You have to rush and do something now. വളരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടെ നിങ്ങൾ ഈ സന്ദർഭത്തിനനുസരിച്ച് ഇറങ്ങി പുറപ്പെട്ട് പ്രവർത്തിച്ചേ മതിയാകൂ. Here the word snatch is used. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വലിച്ചെടുപ്പിനെന്നാണ്. Snatch, the word snatch means വലിച്ചെടുക്കുക എന്നുള്ള വാക്കിന്റെ it's അർത്ഥം an immediate action. അത് വളരെ അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. Doing something in great hurry. വളരെ പ്രാധാന്യത്തോടെ പ്രത്യേക തിടുക്കത്തോടെ ചെയ്യേണ്ട ഒന്നാണത്. Something in very hurry. വളരെ തിടുക്കത്തോടെ ചെയ്തെടുക്കേണ്ട ഒരു You പ്രവൃത്തിയാണ്. don't even think about the consequences when you snatch something. നിങ്ങൾ വലിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് വന്നു ഭവിക്കാവുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് പോലും നിങ്ങൾക്ക് ചിന്തിക്കുവാൻ സമയമില്ല. So the Lord is admonishing the church. Church, it is time that you have to do something very urgent to rescue the world. കർത്താവ് സഭയെ പ്രബോധിപ്പിക്കുകയാണ്. അല്ലയോ സഭയെ, മുങ്ങിക്കൊണ്ടിരിക്കുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തെ അതിന്റെ തീയിൽ നിന്നും വലിച്ചെടുക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. As we defend our faith and grow in our holy faith, don't forget to do the mission entrusted to you. നാം നമ്മുടെ അതിവിശുദ്ധമായ വിശ്വാസത്തെ കെട്ടിപ്പടുക്കുന്നതിലും നമ്മുടെ ആത്മീക ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം മറക്കരുത്, തീക്കിരയായിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ ഉദ്ധരിക്കേണ്ട ചുമതല നമ്മളിലാണെന്ന്. But
The church is in a sleeping mode now. വളരെ നിർഭാഗ്യവശാൽ സഭ ഒരു ഉറക്കാവസ്ഥയിലാകുന്നു. No, we had enough blessings. കാരണം നമ്മുടെ ജീവിതത്തിൽ അനേകം അത്ഭുത അനുഗ്രഹങ്ങളെ ദൈവം തന്നു. God blessed us with more than everything what we need. നമുക്ക് ആവശ്യമുള്ളതിനേക്കാളും അമർത്തി കുലുക്കിയ അളവിൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. We are somehow intoxicated with the blessings from God. നമ്മളിൽ ചിലർ ചില അനുഗ്രഹത്തിന്റെ ആധിക്യത്താൽ ആലസ്യത്തിന്റെ അനുഭവത്തിലായിരിക്കുന്നു. അനുഗ്രഹം കൂടുതൽ അനുഭവിച്ചത് കൊണ്ട് മത്ത് പിടിച്ച് കിടക്കുന്ന ഒരു സഭയോടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്, wake up, you have a responsibility to do. ഉണർന്നെഴുന്നേൽക്കുക, നിങ്ങൾക്ക് ചെയ്തെടുക്കുവാൻ ഉത്തരവാദിത്വം നിങ്ങളുടെ മുമ്പിലുണ്ട്. There is a responsibility to do. ചെയ്തെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ മുമ്പിലുണ്ട്. Unfortunately, the church is intoxicated with the doctrines of blessings. നിർഭാഗ്യവശാൽ സമൃദ്ധിയുടെ അനുഗ്രഹത്തിന്റെ ഉപദേശത്താൽ സഭ മത്ത് പിടിച്ച ആലസ്യത്തിന്റെ അവസ്ഥയിലായിരിക്കുകയാണ്. Because the church is intoxicated, church has gone into a sleeping mode. അത്തരം ഒരു അബോധാവസ്ഥയിൽ മത്ത് പിടിച്ച അവസ്ഥയിലായതുകൊണ്ട് സഭ ഉറക്കാവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു. They don't know what is happening around them. അവർക്ക് ചുറ്റും നടക്കുന്ന എന്നതിനെ കുറിച്ച് അവർക്ക് ബോധമേ ഇല്ല. They don't know how the young youth, what the youth is doing now. അവരുടെ യൗവന തലമുറ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു എന്ന കാര്യത്തെ കുറിച്ച് അവർക്ക് തിട്ടമില്ല. They don't know where their children are now. അവരുടെ തലമുറകൾ ഇപ്പോൾ എവിടെയായിരിക്കുന്നു എന്ന കാര്യത്തിൽ അവർക്ക് ബോധ്യമില്ല. They don't know where their friends are. അവരുടെ കൂട്ടുകാർ എവിടെയായിരിക്കുന്നു എന്ന് അവർക്ക് They ബോധ്യമില്ല. don't know where their family are. അവരുടെ കുടുംബ വൃത്തങ്ങൾ ഇപ്പോൾ എവിടെയായിരിക്കുന്നു എന്ന് They don't അവർക്ക് know where അറിയില്ല. their husband is. അവരുടെ ഭർത്താവ് എവിടെയാണെന്ന് അവർക്കറിയില്ല. They don't know where their wives are. അവരുടെ ഭാര്യമാർ എവിടെയെന്ന് അവർക്ക് അറിയുന്നില്ല. Because of the blessings has intoxicated their brain and spiritual life. കാരണം കുമിഞ്ഞുകൂടിയ അനുഗ്രഹങ്ങൾ അവരുടെ ബുദ്ധിയെയും അവരുടെ തലച്ചോറിനെയും മത്തുപിടിപ്പിച്ച അവസ്ഥയിലാക്കി. They are hungry after the blessings. അനുഗ്രഹത്തിന് പിന്നാലെ ഓടുന്ന വിശപ്പ് പിടിച്ചൊരു തലമുറയായി They മാറിയിരിക്കുന്നു. are thirsty and craving after blessings. അനുഗ്രഹത്തിന് പിന്നാലെ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിൽ പായുന്ന തലമുറ. They want to hear about the prophecies about blessings. നമുക്ക് ചുറ്റുപാട് കേൾക്കുന്ന പ്രവചനങ്ങളൊക്കെ അനുഗ്രഹത്തിന്മേൽ ഊന്നിയതാണ്. They want to hear only that. അവർക്ക് കേൾക്കേണ്ടത് അനുഗ്രഹത്തിന്റെ പ്രവചനങ്ങളാണ്. They don't want their sins to be reminded. അവരുടെ പാപങ്ങളെ ഉണർത്തുന്ന ബോധ്യപ്പെടുത്തുന്ന പ്രവചനങ്ങൾ അവർക്ക് വേണ്ട. They don't want to hear about the responsibilities the church has entrusted to the body of Christ. സഭയാം ശരീരത്തിൽ കർത്താവ് പരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ കുറിച്ചുള്ള പ്രവചനം കേൾക്കുവാൻ അവർക്ക് സമയമില്ല. They don't want to hear what God is expecting from their life. ദൈവം അവരുടെ ജീവിതത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന് കേൾക്കുവാൻ അവർക്ക് സമയമില്ല. They want to hear the prophecies about blessings. അവർക്ക് കേൾക്കുവാൻ അനുഗ്രഹത്തിന്റെ പ്രവചനങ്ങൾ കേൾക്കുവാനേ അവർക്ക് They സമയമുള്ളൂ. are intoxicated with the blessings. അനുഗ്രഹത്താൽ മത്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് So അവർക്ക്. what happened? എന്ത് സംഭവിച്ചെന്ന് They അറിയാമോ? forgot the mission entrusted to them. ദൈവം തങ്ങളിൽ പരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തെ അവർ മറന്നു They കളഞ്ഞു. failed to accomplish the mission given to the body of Christ. സഭയാം ശരീരത്തിന് ചെയ്തെടുക്കേണ്ട തങ്ങളുടെ ദൗത്യത്തെ കുറിച്ച് സഭ They could ബോധവാന്മാരല്ലാതായിരിക്കുന്നു. not see a generation that's going to die forever and ever. മൃതാവസ്ഥയിലായിരിക്കുന്ന എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുന്ന ഇല്ലായ്മയായി പോകുന്ന ഒരു തലമുറയെ കുറിച്ച് അവർ ചിന്തിക്കുവാൻ They മറന്നു പോകുന്നു. failed to see the people around them. തങ്ങൾക്ക് ചുറ്റുമുള്ള തലമുറകളെ ജനങ്ങളിലേക്ക് നോക്കുവാൻ അവർ മറന്നു പോകുന്നു. They don't know what's happening around them. ചുറ്റുപാടും എന്ത് സംഭവിക്കുന്നു എന്ന് അവർ അറിയുന്നില്ല. They have made a shell around themselves and they feel that is their world and they are safe in that shell. അവർ തങ്ങൾക്ക് ചുറ്റും ഒരു കൂടാരം പടച്ചുണ്ടാക്കി തങ്ങളെ തന്നെ അതിനകത്താക്കി സുരക്ഷിതമായി ജീവിക്കുവാനാണ് അവർ താല്പര്യപ്പെടുന്നത്. Brothers and your sisters, സഹോദരി സഹോദരന്മാരെ, it is good to build your holy faith. നിങ്ങളുടെ അതിവിശുദ്ധമായ വിശ്വാസത്തെ പണിതെടുക്കുന്ന നല്ല കാര്യം It തന്നെ. is good to live in the love of God. ദൈവ സ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിക്കുന്നത് നല്ല കാര്യം It is തന്നെ. good to praying in the Holy Spirit. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നത് ശ്രേഷ്ഠകരം തന്നെ. But there is something more that God is expecting from you. പക്ഷേ ദൈവം നിങ്ങളിൽ നിന്നും അതിനേക്കാൾ ഉന്നതമായ ശ്രേഷ്ഠമായ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. There is something more that God wants from you. ദൈവം നിങ്ങളിൽ നിന്നും അതിനേക്കാൾ ഉദാത്തമായ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. And that is snatching others from the fire. അത് മറ്റൊന്നുമല്ല, ചിലരെ തീയിൽ നിന്നും വലിച്ചെടുത്ത് രക്ഷിപ്പീൻ. Snatching others from the fire is risking your life to get someone from the death. തീയിൽ നിന്നും മറ്റുള്ളവരെ രക്ഷിച്ചെടുക്കുക എന്നുള്ള ദൗത്യത്തിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ജീവഹാനി സംഭവിച്ചേക്കാം, നിങ്ങൾക്ക് അപകടങ്ങളെ നേരിട്ടേക്കാം. It is risking your own life. നിങ്ങളുടെ ജീവിതത്തെ തന്നെ അപകടത്തിലാക്കാവുന്ന ഒന്നാണത്. It is risking your own resources. നിങ്ങളുടെ വിഭവങ്ങൾക്ക് നാശം സംഭവിക്കുന്ന ഒന്നാണത്. It is risking your own talents. നിങ്ങളുടെ കഴിവുകളെ നഷ്ടപ്പെടുത്തേണ്ട ഒരു മേഖലയാണത്. You don't know what's going to happen to you if you go and to be a rescuer. നിങ്ങൾ ഈ ഇത്തരം ഒരു രക്ഷാ ദൗത്യ പ്രവർത്തനത്തിൽ നിങ്ങൾ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന കാര്യത്തെ കുറിച്ച് നിങ്ങൾക്ക് ഒരു പക്ഷേ ബോധമുണ്ടായിരിക്കുകയില്ല. Dear brothers and dear sisters, സഹോദരി സഹോദരന്മാരെ, this morning I would like to challenge you to understand the mission that God has entrusted into your hand. ഇന്ന് പകൽക്കാലം സഭയാം ശരീരത്തോട് ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവമായ കർത്താവ് നിങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം
ദൗത്യത്തെ തിരിച്ചറിയുക. You are rescued to be a rescuer. ചിലരാൽ രക്ഷിക്കപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് പകൽക്കാലം നിങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. നിങ്ങളെ ദൈവം രക്ഷിച്ചെടുത്തത്, നിങ്ങളെ ദൈവം വിടുവിച്ചെടുത്തത് നിങ്ങൾ മറ്റുള്ളവരെ വിടുവിക്കേണ്ടതിന് വേണ്ടിയാണ്. You are rescued to be a rescuer. മറ്റുള്ളവരെ രക്ഷിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് ദൈവം നിങ്ങളെ രക്ഷിച്ചത്. Dear brothers and dear sisters, സഹോദരി we don't സഹോദരന്മാരെ, have time to waste. പാഴാക്കുവാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. So Jude, before he closes his epistle, he is warning the church, telling the church, rise up and do something to rescue the generation around you. ലേഖനത്തിന് സമാപ്തി കുറിക്കുന്നതിന് മുമ്പേ യൂദ സഭയാം ശരീരത്തെ ഉത്തേജിപ്പിക്കുകയാണ്. ഉണർന്നെഴുന്നേറ്റ് നശിച്ചുകൊണ്ടിരിക്കുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന തലമുറയുടെ ഉദ്ധാരണത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. You have to do something. നിങ്ങൾക്ക് ചെയ്യാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. You know, God has given us an opportunity to go and minister to the HIV people in this community. ഈ സമൂഹത്തിൽ അധിവസിക്കുന്ന HIV ബാധിച്ച ജനജീവിതങ്ങളുടെ അടുത്തേക്ക് പോകുവാൻ ഒരു അവസരം ദൈവം നമുക്ക് തന്നു. They are in fire. അവർ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാകുന്നു. Nobody knows how many days they will live. അവർ എത്രമാത്രം ഈ ഭൂമിയിലായിരിക്കുന്നു എന്നതിനെ കുറിച്ച് ആർക്കും അറിവില്ല. Their days are numbered. അവരുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. And God is giving a challenge to the church. Rise up and rescue those people. സഭയാം ശരീരത്തിന് ദൈവം ഒരു ഉത്തരവാദിത്തം, ഒരു ദൗത്യം തന്നിരിക്കണം. അല്ലയോ സഭയെ ഉണർത്തെഴുന്നേറ്റ് ആ കത്തിക്കൊണ്ടിരിക്കുന്ന ജീവിതങ്ങളെ ഉദ്ധരിക്കുക. The third Saturday again we are going to rescue those people. ദൈവം അനുവദിച്ചാൽ ഈ വരുന്ന മൂന്നാമത്തെ ശനിയാഴ്ച നാം വീണ്ടും ചെന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. To help them and share the love of God with those people. അവരെ സഹായിച്ചുകൊണ്ട് ദൈവസ്നേഹം അവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട്. And there are many other communities around us. നമുക്ക് ചുറ്റും അതുപോലുള്ള അനേക വിഭാഗങ്ങളുണ്ട്. Who are already half burned and half dead. ഇതിനോടകം പകുതി മരിച്ചു കഴിഞ്ഞ, പകുതി അഗ്നിക്കിരയായ അവസ്ഥയിലായിട്ടുള്ളവർ. പകുതി വെന്ത് കഴിഞ്ഞ ജീവിതങ്ങള്. If you tarry a few more days, they are going to die without hearing Jesus. നിങ്ങൾ കുറച്ചുകൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ അവർ മുഴുവനായി നശിച്ചു പോകും, മുഴുവനായി വെന്തെരിഞ്ഞു പോകും. In Palakkad district there are many who are affected with HIV. Nobody has ever told them about Jesus. നമുക്കടുത്തുള്ള പാലക്കാട് ജില്ലയിൽ HIV ബാധിച്ച അനേകം വ്യക്തി ജീവിതങ്ങളുണ്ട്. ഇതുവരെ യേശുവിന്റെ സ്നേഹത്തെ കുറിച്ച് അറിയാത്തവർ. Burning now. അങ്ങോട്ട് കടന്നു ചെല്ലുക. They are burning now. അവർ വെന്തെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Ready to be destroyed and consumed at any time. ഏത് സമയവും നഷ്ടപ്പെടാവുന്ന, ഇല്ലായ്മയായി തീരാവുന്ന അവസ്ഥയിലാണ് അവർ. It is the responsibility of the church to go and rescue these people. കടന്നു ചെന്ന് അത്തരം ജനവിഭാഗങ്ങൾ ഉദ്ധരിക്കേണ്ട ഭാരിച്ച ചുമതല ദൈവം നമ്മയാണ് പരമേൽപ്പിച്ചിരിക്കുന്നത്. I was born as a pastor's child. ഞാനൊരു ഉപദേശിയുടെ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട I പൈതലാണ്. have experienced all the pains and struggles in that family. അത്തരം ഒരു വിശ്വാസ കുടുംബത്തിൽ അനുഭവിക്കാവുന്ന സകല വേദനകളും അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ ജീവിച്ചു So I വന്നത്. never wanted to be in the ministry. I never wanted to be in the ministry. ഞാൻ ഒരിക്കലും ഈ ശുശ്രൂഷയിലായിരിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല. I never wanted to be a preacher. ഞാൻ ഒരിക്കലും ഒരു ഉപദേശിയായിരിക്കാൻ ആഗ്രഹിച്ച I വ്യക്തിയല്ല. never wanted to be a pastor. ഞാൻ ഒരിക്കലും ഒരു ഇടയനായിരിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല. My ambition was to become a college professor or a psychiatrist. എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനഃശാസ്ത്രജ്ഞനോ അല്ലെങ്കിൽ ഒരു കോളേജ് അധ്യാപകനോ ആയി തീരുക And by എന്നുള്ളതായിരുന്നു. God's grace I had good grades in the college. ദൈവത്തിന്റെ കൃപയാൽ എനിക്ക് കോളേജിൽ നല്ല മാർക്ക് വാങ്ങുവാൻ സാധിച്ചു. And even now my marks are the record marks in the Calicut University for some subjects. ഇന്ന് വരെ ചില വിഷയങ്ങളിൽ ഞാൻ വാങ്ങിച്ച മാർക്കിനെ വെല്ലാവുന്ന ഒരു മാർക്ക് ഇതുവരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ I ആർക്കും തന്നെ never ലഭിച്ചിട്ടില്ല. wanted to be in the ministry. ഞാൻ ഒരിക്കലും ഈ ശുശ്രൂഷയിലായിരിക്കാൻ ആഗ്രഹിച്ച I വ്യക്തിയല്ല. wanted to go and get some job and support my family and support the mission of the Lord. എന്റെ കുടുംബത്തെ സഹായിക്കേണ്ടതിനും ദൈവ ശുശ്രൂഷയ്ക്ക് കൈത്താങ് കൊടുക്കേണ്ടതിനും ഒരു പുറമേ ഒരു ജോലി ലഭിച്ച് ഞാൻ അതിലായിരിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. After my graduation, എന്റെ ബിരുദധാരണത്തിന് ശേഷം I was ready to go for my master's program. എന്റെ ഉന്നത പഠനത്തിനായി ഞാൻ കടന്നുപോയി. പോകാൻ ആഗ്രഹിച്ചു. And on that day God gave me a vision. ആ ദിവസങ്ങളിൽ ഒന്നാണ് ദൈവം എനിക്ക് ദർശനത്തെ തന്നത്. In my college days I learned how dreams come and how to interpret dreams. കോളേജ് ദിവസങ്ങളിൽ ഒന്നിൽ എങ്ങനെയാണ് ദർശനങ്ങൾ കാണേണ്ടതെന്നും എങ്ങനെ അതിനെ വ്യാഖ്യാനിക്കണമെന്നും എനിക്കറിയില്ലായിരുന്നു. സ്വപ്നങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നും അതിനെങ്ങനെ വ്യാഖ്യാനിക്കണമെന്നും സൈക്കോളജി പഠിപ്പിച്ചിട്ടുണ്ട്. So I never believed in dreams and visions. അതുകൊണ്ട് തന്നെ സ്വപ്നങ്ങളിലും ദർശനങ്ങളിലും ഞാൻ ഒരിക്കലും വിശ്വസിക്കാത്ത വ്യക്തിയായിരുന്നു. Because my psychology professor has told me the unsatisfied desires of your heart will become as dreams and it will be fulfilled in dreams. കാരണം എന്റെ സൈക്കോളജി പഠിച്ച അധ്യാപകൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അസംതൃപ്തമായ നമ്മുടെ ആഗ്രഹങ്ങളുടെ മൂർത്ത രൂപമാണ് സ്വപ്നമായി നമ്മുടെ ഉറക്കങ്ങളിൽ നമ്മെ അലട്ടുന്നത്. യാഥാർത്ഥ്യത്തിൽ സംഭവിക്കാത്ത കാര്യങ്ങളെല്ലാം സ്വപ്നത്തിൽ സംഭവിപ്പിച്ച് നിന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലിലേക്ക് കൊണ്ടുവരുന്നതാണ് സ്വപ്നങ്ങൾ എന്നാണ് എന്നെ പഠിപ്പിച്ചേക്കുന്നത്. So God decided to deal with me with the same manner.
ദൈവം എന്നെ അതേ അളവിൽ തന്നെ കൈകാര്യം ചെയ്യുവാൻ And തീരുമാനിച്ചു. one night he gave me a vision. ഒരു ദിവസം ഒരു രാത്രി ദൈവം എനിക്കൊരു ദർശനത്തെ And തന്നു. the Spirit of Lord took me to a highway packed with the people. ജനനിബിഡമായ ഒരു ഹൈവേയിലേക്ക് ദൈവം എന്നെ കൊണ്ടുപോയി. It was packed with people from different nations. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും അധിവസിക്കുന്ന ജനനിബിഡമായ ഒരു രാജവീതിയായിരുന്നു. Different color. വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ളവർ, Different age group. വ്യത്യസ്ത വയസ്സിലുള്ളവർ. And they were walking through this highway. അവർ ഈ രാജവീതിയിലൂടെ നടന്നു പോകുകയാണ്. And I am standing on the side of that highway. ഞാൻ ആ ഹൈവേയുടെ അരികിൽ നിൽക്കുന്ന വ്യക്തിയായിരുന്നു. And I saw these people are passing one by one. ഒന്നിനു പിറകെ ഒന്നായി ഈ ജനങ്ങൾ മുഴുവൻ കടന്നു പോകുന്നത് ഞാൻ കണ്ടു. Their faces were so gloomy and sad. അവരുടെ മുഖം വളരെയധികം ദുഃഖസങ്കീർണമായിരുന്നു. There was no hope on their face. അവരുടെ മുഖത്ത് എനിക്ക് പ്രത്യാശ കാണുവാൻ കഴിഞ്ഞില്ല. So I thought this may be a funeral service. ഞാൻ ചിന്തിച്ചത് ഒരുപക്ഷേ ഇതൊരു ശവസംസ്കാര ശുശ്രൂഷയായിരിക്കും. Because the President of India or the big shots die, people from around the world come to pay homage to him or her. ലോകത്തിന്റെ വ്യത്യസ്തമായ വളരെ പ്രമുഖരായ ഇന്ത്യൻ പ്രസിഡന്റിനെ പോലുള്ള വ്യക്തികൾ മരിക്കുമ്പോൾ ജനങ്ങൾ കടന്നു വന്ന് അന്ത്യോപചാരം അർപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. So I thought that this is a part of that funeral service. ഞാൻ ചിന്തിച്ചത് ഇത് അതുപോലുള്ള ഒരു മഹത്തായ ശവസംസ്കാര ശുശ്രൂഷയുടെ ഭാഗമാണെന്നാണ്. But something urged me to go and find out where they are and what they are doing over there. എന്റെ അന്തരാത്മാവിൽ ഒരു വലിയ ഉത്തേജക ശക്തി ഉണർന്നുകൊണ്ട് പറഞ്ഞു, നീ കടന്നു ചെന്ന് എന്താണ് അവിടെ നടക്കുന്നത് എന്ന് നിരീക്ഷിക്കുക. And asked me to end it and urged me to go and ask and find out why they are sad and gloomy and why they are there. ആ കടന്നു പോകുന്ന ജനങ്ങളുടെ മുഖത്ത് നിഴലിക്കുന്ന വിഷാദഭാവത്തിന്റെ കാരണം എന്തെന്ന് തിരഞ്ഞന്വേഷിക്കുവാനുള്ള ഒരു ആന്തരികമായ ഉത്തേജനം എന്റെ ഉള്ളിൽ ഉയർന്നു So I വന്നു. asked one person where they are going. ഞാൻ അതിലൊരു വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? And the answer was, I don't know, I am just moving with the crowd. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്കറിയില്ല, ഞാൻ ഈ ജനക്കൂട്ടത്തിന്റെ ഭാഗമായി ഒഴുകി നടക്കുകയാണ്. That answer was not satisfactory to my mind. അതെന്റെ ബുദ്ധിക്ക് തൃപ്തിപ്പെടുത്തുന്ന ഒരു So ഉത്തരമായിരുന്നില്ല. I ran a little bit further and asked another person, കുറച്ചുകൂടി മുന്നോട്ട് ചെന്ന് ഞാൻ മറ്റൊരു വ്യക്തിയോട് ചോദിച്ചു, where are you going? എങ്ങോട്ടാണ് നീ പോകുന്നത്? Why are you so sad? എന്തുകൊണ്ടാണ് നീ ഇത്രമാത്രം And the വിഷണ്ണനായിരിക്കുന്നത്? answer said, we don't know, I am just moving with the crowd. ആ വ്യക്തിയും ഇങ്ങനെയാണ് പറഞ്ഞത്, എനിക്കറിയില്ല, എന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയില്ല, ഞാനും ജനക്കൂട്ടത്തിന്റെ ഭാഗമായി നടക്കുന്നു. The answer was same, but it could not satisfy my mind. മുൻപ് കേട്ട അതേ ഉത്തരം തന്നെയാണ് ഈ വ്യക്തിയും പറഞ്ഞതെങ്കിലും അതെന്റെ ബുദ്ധിയെ തൃപ്തിപ്പെടുത്തുന്ന So ഒന്നായിരുന്നില്ല. I ran a little bit further and asked another person, കുറച്ചുകൂടി മുന്നോട്ട് പോയി ഞാൻ മറ്റൊരു വ്യക്തിയോട് ചോദിച്ചു, where are you going? നിങ്ങൾ എങ്ങോട്ടാണ് The പോകുന്നത്? answer was the same, I don't know, I am just moving with the crowd. ഉത്തരം മുൻപ് പറഞ്ഞതിന് തുല്യം തന്നെയായിരുന്നു, എനിക്കറിയില്ല, ഈ ജനക്കൂട്ടത്തിന്റെ ഭാഗമായി ഞങ്ങളും നടക്കുന്നു. The Spirit of the Lord asked me to go and find out of their destiny. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, അവരുടെ അവസാനം എവിടെയാണ്, അവരുടെ ലക്ഷ്യത്തിലേക്ക് ചെന്ന് നീ തിരയുക. So the Spirit of the Lord asked me to go and to find out where they are going to end up with. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇവരുടെ പിന്നാലെ ചെന്ന് ഇവരുടെ അവസാനം എന്താകും എന്ന് നോക്കുക. So I ran fast through this highway ഞാൻ ഈ രാജവീതിയിലൂടെ അതിശീഘ്രം മുമ്പോട്ട് to പോയി. find out where they are going to end up with. എവിടെയാണ് ഇവിടെ അവസാനം സംഭവിക്കുന്നത് കാണുവാൻ ഞാൻ വളരെ തിടുക്കത്തോടെ പോയി. And as I was running faster and faster. ഞാൻ വളരെ വേഗത്തോടെ ഇവരുടെ പിന്നാലെ ഓടി. And by the end of that highway, ആ രാജവീതിയുടെ അവസാനത്തിൽ I could read a signboard like this in red letters, glittering letters. ഇങ്ങനെ തിളങ്ങുന്ന ചുവന്ന അക്ഷരത്താൽ മുദ്രിതമായ ഒരു ബോർഡ് വായിക്കുവാൻ ഞാൻ ഇടവന്നു. Eternal damnation. നിത്യമായ നാശം. Eternal damnation. നിത്യനാശം. And the Spirit of the Lord asked me a question. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഒരു ചോദ്യം ചോദിച്ചു. Are you not bothered about these people? ഈ വ്യക്തികളെ കുറിച്ച് നിനക്കൊരു ചിന്താഭാരവുമില്ലേ? They have chosen the path of destruction without knowing that they are going to die forever and ever. അവർ എന്നേക്കുമായി നശിച്ചു പോകുന്ന ഒരു പാതയിലാണെന്ന് അവർ അറിയാതെയാണ് അവർ ഈ വഴിയിലൂടെ മുമ്പോട്ട് They are പോകുന്നത്. walking through this path. അവർ ഈ വഴിയിലൂടെയാണ് മുമ്പോട്ട് And പോകുന്നത്. they are going to end up in eternal damnation. അതിന്റെ അന്ത്യമോ നിത്യമായ There നാശമാകുന്നു. is no way that they can return once they reach there. ഒരിക്കലും അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും തിരിഞ്ഞു വരുവാൻ സാധ്യതയില്ല. Are you not bothered about these people? നീ ഇവരെ കുറിച്ച് ചിന്താഭാരമുള്ളവനല്ലേ? Don't you have anything to say to these people? ഈ വ്യക്തികളോട് പറയുവാനായി നിന്റെ പക്കൽ ഒന്നും തന്നെ ഇല്ലേ? Will you not speak to them to come out of this path? നിനക്ക് അവരോട് പറയുവാൻ കഴിയില്ല ഒന്ന് തിരിഞ്ഞു നടക്കുവാൻ? As a preacher's kid, I knew that God is calling for ministry. അന്ന് എനിക്ക് മനസ്സിലായ ഒരു ഉപദേശി എന്ന നിലയ്ക്കാണ് എന്റെ മേലുള്ള ദൈവത്തിന്റെ വിളിയെന്ന്. പാസ്റ്ററുടെ മകൻ എന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലായി ദൈവം എന്നോട് സംസാരിക്കുകയാണെന്ന്. Then I asked the Lord like this. അതിനുശേഷം ഞാൻ കർത്താവിനോട് ഇങ്ങനെ ചോദിച്ചു, Lord, there are 8 more in my family.
എന്റെ കുടുംബത്തിൽ ഇനിയും 8 പേരുണ്ടല്ലോ. Lord, call any one of them. ആ 8-ൽ ഒന്നിനെ വിളിച്ചുകൂടെ? Lord, I will go and get a job and support your missions. കർത്താവേ, ഞാൻ കടന്നുപോയി ജോലി പ്രാപിച്ച് ഞാൻ ആ കുടുംബത്തെ സഹായിക്കാൻ ഞാൻ I ബാധ്യസ്ഥനാണ്. will support the missionaries. ഞാൻ ആ മിഷണറിമാരെ ഞാൻ സഹായിക്കാം. And during weekends I will go and preach. ഞാൻ ആ ആഴ്ചവട്ടത്തിന്റെ അവസാനം വന്ന് ഞാൻ ദൈവത്തെ ആരാധിച്ചോളാം. You know, in the weekends I can go and preach the gospel. ആഴ്ച വാരാന്ത്യത്തിൽ ഞാൻ കടന്നു ചെന്ന് സുവിശേഷം പ്രസംഗിച്ചോളാം. During vacation I will go and preach the എന്റെ gospel. അവധി ദിവസങ്ങളിൽ ഞാൻ സുവിശേഷത്തെ പ്രസംഗിക്കാം. I need not stretch my hand for my daily living in front of the people and the believers. I need not stretch my hand in front of the people for my daily living and for my family. എന്റെ ദൈനംദിന ആവശ്യത്തിനും എന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കും വേണ്ടി എന്റെ മുമ്പിലിരിക്കുന്ന വിശ്വാസികളുടെ മുമ്പിൽ കൈ നീട്ടുവാൻ എന്നെ ഒരിക്കലും നീ അനുവദിക്കരുത്. ഞാൻ അതിനെ ആഗ്രഹിക്കുന്നില്ല. I am fed up with my life. ഞാൻ എന്റെ ജീവിതത്തെ കൊണ്ട് മടുത്തു. I am fed up with that lifestyle. അത്തരം ഒരു ജീവിത ശൈലിയെ കൊണ്ട് എനിക്ക് I മടുത്തു. want to go and do some job and earn money and support other people. എന്റെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് പൈസ സമ്പാദിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I don't want to walk around the people with the offering basket and collect money from my people. എനിക്ക് ചുറ്റുമുള്ള ജനങ്ങൾക്കിടയിലേക്ക് വഴിപാടിന്റെ പാത്രമായി സ്തോത്ര കാഴ്ചയുടെ പാത്രമായി കടന്നു ചെന്ന് പൈസ പിരിക്കുന്നതിൽ ഞാൻ മടുത്തു കഴിഞ്ഞു. Lord, call someone else from my family. കർത്താവേ, എന്റെ കുടുംബത്തിലുള്ള മറ്റു ചിലരിൽ ആരെങ്കിലും വിളിച്ചാലും. I don't want to be a preacher. എനിക്ക് ഒരിക്കലും നിന്റെ ഉപദേശിയായിരിക്കാൻ ഞാൻ I താല്പര്യപ്പെടുന്നില്ല. don't want to be a pastor. എനിക്കൊരു ഇടയനായിരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. I hate that position. ഞാൻ അത്തരം ഒരു അവസ്ഥയെ വെറുക്കുന്ന വ്യക്തിയാണ്. I myself and God was in a great struggle for many days. ആ ദിവസങ്ങളിൽ ഞാൻ എന്റെ അന്തരാത്മാവിൽ വളരെ സംഘർഷം അനുഭവിച്ചു. And every day the Lord said, you are a rescuer and you have to rescue the generation. ആ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാ ദിവസവും എന്നോട് മന്ത്രിച്ചിരുന്നു, നിനക്കൊരു ഒരു രക്ഷാ ദൗത്യം നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നു അതിനു I വേണ്ടിയിട്ടാണ്. have chosen you to be a rescuer of this generation. ഈ തലമുറയെ ഉദ്ധരിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് ഈ തലമുറയിൽ ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. And I told the Lord, I don't want to be a rescuer. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എനിക്ക് ആ പ്രവൃത്തി വേണ്ട. Days went on like that. ദിവസങ്ങൾ അങ്ങനെ മുൻപോട്ട് God പോയി. gave me the second. I thought that God is satisfied with my deal with him. ഞാൻ ചിന്തിച്ചു കഴിഞ്ഞു, എന്റെ ഈ മറുപടിയിൽ ദൈവം തൃപ്തനായി കാണുമെന്ന്. You know, I told him, God, I will give money for the ministry. കാരണം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നിന്റെ വേലയ്ക്ക് ഞാൻ പണം തന്നുകൊള്ളാം. Because of the salary I get, I can support many missionaries. എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ എനിക്ക് അനേകം മിഷണറിമാരെ സഹായിക്കാൻ കഴിയും. You know, during the weekends I will go as a missionary. വാരാന്ത്യത്തിൽ എനിക്ക് കടന്നു ചെന്ന് മിഷണറിമാരോട് സംസാരിക്കുവാൻ കഴിയും. I will go as a missionary. എനിക്കൊരു മിഷണറിയായി തന്നെ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയും. During vacations I can go and preach gospel. അവധി ദിവസങ്ങളിൽ കടന്നു ചെന്ന് സുവിശേഷം പ്രസംഗിക്കുവാൻ എനിക്ക് എന്നെ കൊണ്ട് തന്നെ സാധിക്കും. But if I become a missionary, I don't have money, I cannot support anybody, I cannot do anything. പക്ഷെ ഞാനൊരു സുവിശേഷ വേലക്കാരനായി തീർന്നു കഴിഞ്ഞാൽ എനിക്ക് പണം ലഭിക്കുകയില്ല, എനിക്ക് എന്റേതായ കാര്യങ്ങൾ നിവൃത്തിയെടുക്കാൻ സാധിക്കുകയില്ല. Only one person can go and preach. ഒരു വ്യക്തിക്ക് മാത്രമേ കടന്നു ചെന്ന് പ്രസംഗിക്കുവാൻ But if I will go and do some job, I can support at least 10 missionaries at that time. മറിച്ച് ഞാൻ കടന്നു ചെന്ന് എനിക്കൊരു ജോലി ലഭിക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് 10 പേരെയെങ്കിലും എനിക്ക് സഹായിക്കുവാൻ So കഴിയും. I thought I convinced Jesus. ഞാൻ ചിന്തിച്ചത് കർത്താവിന് തൃപ്തികരമായി I എന്നാണ്. thought I convinced him. ഞാൻ അവനെ ബോധ്യപ്പെടുത്തിയെന്ന് വിചാരിച്ചു. But he was not convinced. പക്ഷേ എന്റെ കർത്താവ് ഒരിക്കലും അതിൽ After a ബോധ്യപ്പെടുവാനായില്ല. few days, ചില ദിവസങ്ങൾക്ക് he ശേഷം gave me a second vision. രണ്ടാമതൊരു ദർശനം ദൈവം In that തന്നു. vision, the Spirit of the Lord took me to a mountain packed with the sheep. അവിടെ ആടുകളാൽ നിറയപ്പെട്ട ആളുകളെ കൊണ്ട് നിറഞ്ഞ ഒരു മലമുകളിലേക്കാണ് ദൈവം എന്നെ ചില കൊണ്ടുപോയത്. ദിവസങ്ങൾക്ക് ശേഷം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ ഒരു മലമുകളിലേക്ക് കൊണ്ടുപോയി. അതിന്റെ താഴ്വരകൾ മുഴുവനും ആടുകളാൽ നിറഞ്ഞിരുന്നു. Sheep from different color, വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള ആടുകൾ, different age group, വ്യത്യസ്ത വയസ്സുകളിൽപ്പെട്ട ആടുകൾ, different size. വ്യത്യസ്ത വലിപ്പത്തിലുള്ള. And I was enjoying the scenery like anything. ആ ഒരു പ്രകൃതി ദൃശ്യത്തിൽ ഞാൻ വളരെ ആസ്വദിച്ചു. I enjoyed the sheep. When I looked down, I saw the sheep were enjoying their life like anything. ഞാൻ അവിടെ നിന്ന് അടിയിലേക്ക് നോക്കിയപ്പോൾ താഴെയുള്ള ആടുകൾ തങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ സന്തോഷിക്കുന്നതായി ഞാൻ There കണ്ടു. was a river going through this. There was a brook going through this valley. ആ താഴ്വരയെ ചുറ്റിക്കൊണ്ടൊരു അരുവി ഒഴുകിക്കൊണ്ടിരുന്നു. And the sheep were eating the grass and drinking water from that brook. അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആടുകൾ പുല്ലുകൾ തിന്നുകയും ആ അരുവിയിൽ നിന്നും വെള്ളം കുടിക്കുകയും ചെയ്തിരുന്നു. Jumping around and enjoying their life. അവരുടെ ജീവിതത്തെ തുള്ളിച്ചാടിക്കൊണ്ട് അവർ ജീവിതത്തെ ആസ്വദിക്കുന്നു. As I was watching over this scene, ഞാൻ ഈ ദൃശ്യത്തെ I നോക്കിക്കൊണ്ടിരുന്നപ്പോൾ saw the sheep are going down to the valley. ആ താഴ്വരയിലൂടെ ആടുകൾ നടന്നു പോകുന്നത് ഞാൻ Going down and down. താഴേക്ക് നടന്നു Enjoying പോകുന്നു. their life like anything. അവരുടെ ജീവിതത്തെ വളരെയധികം ആസ്വദിച്ചുകൊണ്ട്. And when it came to the bottom of that mountain, ആ പർവ്വതത്തിന്റെ അടിവാരത്തേക്ക് അവരെത്തിയപ്പോൾ
I saw one by one disappearing from my sight. ഒന്നിനു പിറകെ ഒന്നായി എന്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും അതെല്ലാം അപ്രത്യക്ഷമാകുന്നത് ഞാൻ കണ്ടു. I could hear a cry from that bottom. എനിക്ക് ആ അടിവാരത്തിൽ നിന്നും ആ ഗർത്തത്തിൽ നിന്നും ഒരു നിലവിളി മാത്രമേ കേൾക്കുവാൻ കഴിഞ്ഞുള്ളൂ. And I could see the sheep disappearing from my sight. എന്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും എന്റെ കാഴ്ചയിൽ നിന്നും ആടുകൾ അപ്രത്യക്ഷമാകുന്നത് I wanted to know what's happening to the sheep over here. അവിടുത്തെ ആടുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് കാണുവാൻ ഞാൻ There were no wild animals around them. അവർക്ക് ചുറ്റും ഒരു കാട്ടുമൃഗങ്ങൾ പോലുമില്ല. But still they were disappearing from my sight. പക്ഷേ എന്നിട്ടും എന്റെ കാഴ്ചയിൽ നിന്നും ആടുകൾ അപ്രത്യക്ഷമായി. I wanted to know what's happening over there. അവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ ഞാൻ വളരെയധികം തിടുക്കം കാണിച്ചു. I ran down to the valley. ഞാൻ താഴ്വരയുടെ അടിയിലേക്ക് ഓടിപ്പോയി. When I reached at the downside, when I reached at the bottom, ഞാൻ അതിന്റെ അടിവാരത്തിൽ പ്രവേശിച്ചപ്പോൾ I could see a bottomless pit towards the end of that valley. അഗാധമായ ഒരു ഗർത്തത്തെ കാണുവാൻ ഞാൻ ഇടവന്നു. And the sheep are falling down one by one into that pit. ഒന്നിനു പിറകെ ഒന്നായി ആടുകൾ ഈ അഗാധ ഗർത്തത്തിലേക്ക് നിപതിക്കുന്നത് ഞാൻ കണ്ടു. And I could hear the shrill cry of this sheep. ഈ ഗർത്തത്തിലേക്ക് വീഴുന്ന ആടുകളുടെ ദയനീയ നിലവിളി ഞാൻ കേൾക്കുവാൻ ഇടവന്നു. I wish if there could have been a shepherd over here, these sheep could have been saved. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി, ഒരു ഇടയൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ദയനീയമായ ഈ ഗുരുതരമായ അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കാമായിരുന്നു. And I heard a voice from heaven on that day. ആ ദിവസത്തിൽ സ്വർഗ്ഗത്തിൽ നിന്നൊരു ശബ്ദം ഞാൻ കേട്ടു. I am looking for a shepherd. ഞാൻ ഒരു ഇടയനെ നോക്കിയിരിക്കുന്നു. 24 hours a day. ദിവസത്തിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ആഴ്ചയിൽ 7 ദിവസവും പ്രവർത്തിക്കുന്നവൻ. 12 months of a year. വർഷത്തിൽ 12 മാസവും Not on a part-time basis. ഒരു പാർട്ട് ടൈം ആയിട്ടുള്ള അവസ്ഥയിൽ പ്രവർത്തിക്കുന്നവനല്ല, a full-time shepherd. ഒരു മുഴുനീള ശുശ്രൂഷകൻ. And my heart is after you. എന്റെ ഹൃദയം നിന്റെ പിറകെയാണ്. And my heart is after you. എന്റെ ഹൃദയം നിന്റെ പിറകെയാണ്. And I want you to be that shepherd to save this sheep. ഈ നാശത്തിലേക്ക് നിപതിക്കുന്ന ആടുകളെ ഉദ്ധരിച്ചെടുക്കുന്ന ഇടയനാകുവാൻ ഞാൻ നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നു. I could see and sense the urgency of a shepherd over there. അവിടെ ഒരു ഇടയൻ ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത ഞാൻ തിരിച്ചറിഞ്ഞു. I could see the urgency of a shepherd. ഒരു ഇടയന്റെ അടിയന്തര പ്രാധാന്യമുള്ള സാന്നിധ്യത്തെ ഞാൻ തിരിച്ചറിഞ്ഞു. I knew that I cannot waste time anymore. ഒരു കാര്യം എനിക്ക് ബോധ്യമായി, എനിക്ക് മുമ്പിൽ പാഴാക്കുവാൻ സമയമില്ല. Every moment I waste, the sheep are going to fall down and lost forever. ഞാൻ പാഴാക്കുന്ന ഓരോ നിമിഷവും ആത്യന്തികമായി എന്നേക്കുമായി ആടുകൾ നശിക്കുവാൻ ഇടവരുമെന്ന് ഞാൻ മനസ്സിലാക്കി. I have to preach to the people that you have chosen the path of destruction. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന പാത നിത്യനാശത്തിന്റെ പാതയാണെന്ന് ജനങ്ങളോട് പ്രസംഗിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. I have to proclaim them, come out of this way. ഞാൻ ആ ജനക്കൂട്ടത്തോട് ഇങ്ങനെ വിളംബരം ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ വഴിയെ വിട്ട് തിരികെ വരിക. Come out from that path of destruction. നാശത്തിന്റെ പാത വിട്ടൊഴിയുവാൻ ഞാൻ പ്രസംഗിച്ചു. Dear brothers and dear sisters, പ്രിയ സഹോദരി സഹോദരന്മാരെ, there was a need of shepherd, an urgent need. ഒരിടയന്റെ ആവശ്യം എന്ന് പറയുന്നത് വളരെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യമാണ്. Those 2 dreams and visions that made me to step out into the ministry. ഇന്ന് പകൽക്കാലം ഇവിടെ ആയിരിക്കുവാൻ തക്കവണ്ണം എന്നെ പ്രാപ്തനാക്കിയ 2 ദർശനങ്ങൾ അതായിരുന്നു. Because of those dreams and visions, I am even now in the ministry. ആ 2 ദർശനങ്ങളാണ് കർത്താവിന്റെ ശുശ്രൂഷയിലായിരിക്കുവാൻ എന്നെ പ്രാപ്തനാക്കിയത്. ഇന്ന് ഞാൻ ആയിരിക്കുന്നത്. On that day I said to the Lord, ആ ദിവസങ്ങളിലൊന്നിൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, Lord, here I am. I will do whatever you ask me to do. കർത്താവേ, അടിയനിതാ, നീ എന്ത് എന്നോട് അരുളി ചെയ്താൽ I will do the evangelistic work that is proclaiming to the people the way they have chosen our destruction. Come back. നാശത്തിന്റെ വാത തിരഞ്ഞെടുക്കുന്ന ജനങ്ങളോട് നിന്റെ നിർമ്മലമായ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് അവരെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. That was the mission of evangelism. അതാകുന്നു സുവിശേഷീകരണത്തിന്റെ ദൗത്യം. And I knew that God has given me a mission of pastorship to take care of the sheep that God has given to me. ദൈവം എനിക്ക് തന്നിരിക്കുന്ന ആടുകളെ പരിപാലിക്കേണ്ടുന്ന ഒരു വരം കൂടി ദൈവം എന്നിൽ ബരമേൽപ്പിച്ചിരിക്കുന്നുണ്ട് എന്ന് ആ ദിവസങ്ങളിൽ ഞാൻ മനസ്സിലാക്കി. Dear brothers and dear sisters, പ്രിയ സഹോദരി there is an urgency around us. നമുക്ക് ചുറ്റും ഒരു തിടുക്കത്തിന്റെ The അവസ്ഥയുണ്ട്. world around us is burning. നമുക്ക് ചുറ്റുമുള്ള ലോകം കത്തിക്കൊണ്ടിരിക്കുകയാണ്. With problems, പ്രശ്നങ്ങളാൽ, in alcohol, മദ്യാസക്തിയാൽ, in drugs, മയക്കുമരുന്നിനാൽ, in so many with many other problems. മറ്റനേകം പ്രശ്നങ്ങളാൽ. What have you done so far? അതിനോട് നിന്റെ പ്രതികരണം നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? You say that you are a child of God and enjoying the childship or sonship. നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ദൈവത്തിന്റെ പൈതലാണ്, ഞാൻ ദൈവത്തിന്റെ പുത്രത്വം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ലേ? You are still praying for more blessings in your life. നീ ഇപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നിന്റെ വ്യക്തിപരമായ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടല്ലേ? For a better car, ഒരു നല്ലൊരു കാറിന് വേണ്ടി, for a better house, നല്ലൊരു വീടിന് വേണ്ടി, for more acres of rubber land, കുറെ കൂടി തോട്ടങ്ങൾ സമ്പാദിക്കുവാൻ വേണ്ടി, for a better employment, നല്ലൊരു ജോലിക്ക് വേണ്ടി. Don't misunderstand me, I am not against all these things. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഇതിനൊന്നും ഞാൻ എതിരുള്ളവനല്ല.
മാത്രമുള്ള വ്യക്തിയല്ല. But there is a call on your life. പക്ഷേ നിന്റെ ജീവിതത്തിൽ ഒരു വിളിയുണ്ട്. If you are a member of the body of Christ, നീ സഭയാൻ ശരീരത്തിന്റെ ഒരു അംഗമാണെങ്കിൽ, if you are a chosen child of God, നീ തിരഞ്ഞെടുക്കപ്പെട്ട തലമുറയുടെ ഒരു പൈതലാണെങ്കിൽ, if you are a member in the body of Jesus, സഭയാൻ ശരീരത്തിന്റെ ഒരു അംഗമാണെങ്കിൽ, there is a mission in your life. നിന്റെ ജീവിതത്തിൽ നീ ചെയ്തെടുക്കേണ്ടുന്ന ഒരു ദൗത്യമുണ്ട്. And that mission is the rescue mission. ആ ദൗത്യം എന്ന് പറയുന്നത് ഒരു രക്ഷാപ്രവർത്തനമാണ്. You have to save somebody. നിങ്ങൾക്ക് ചിലരെ രക്ഷിച്ചെടുക്കുവാൻ You കഴിയും. have to spend your time to rescue people. നിങ്ങൾക്ക് ചിലരെ രക്ഷിച്ചെടുക്കേണ്ടതിന് നിങ്ങളുടെ സമയത്തെ You വേർതിരിക്കുവാൻ have to കഴിയും. spend your resources to save people. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന വിഭവങ്ങളെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി That ഉപയോഗിക്കുവാൻ. doesn't mean that you have to go to North India to rescue people. ഇതിനർത്ഥം നിങ്ങൾ ഇവിടെ എല്ലാം വിട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു പോകണമെന്നല്ല. That doesn't mean that you have to go to Africa to rescue people. ഇവിടെ നിന്നെല്ലാം വിട്ട് ആഫ്രിക്കയിലേക്ക് ചെന്ന് ജനങ്ങളെ രക്ഷിക്കണമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ Your സാരം. next neighbor is burning. നിന്റെ തൊട്ടടുത്ത അയൽവാസി വെന്തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. Your neighbor is burning with problems. നിന്റെ അയൽവാസി പ്രശ്നങ്ങളാൽ കത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. Your colleague is burning with നിന്റെ problems. സഹപ്രവർത്തകൻ പ്രശ്നങ്ങളാൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. The person who is sitting the next table is burning with problems. നിന്റെ അടുത്ത മേശയിലിരിക്കുന്ന വ്യക്തി പ്രശ്നങ്ങളാൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. Dear brother and dear sister, പ്രിയ സഹോദരി you സഹോദരന്മാരെ, are his rescuer. നീയാകുന്നു അവനെ വലിച്ചെടുക്കേണ്ടുന്ന വ്യക്തി. Church, അല്ലയോ സഭയെ, we have a rescue mission. നമുക്കൊരു രക്ഷാദൗത്യമുണ്ട്. We have to reach out this community. നാം ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. We have to help these people. സഹായത്തിന്റെ കരങ്ങൾ നാം We നീട്ടണം. have a mission of mercy to other people. മറ്റുള്ളവരുടെ കരുണ കാണിക്കേണ്ട ദൗത്യം നമുക്കുണ്ട്. And also we have a mission of rescue. അത് മാത്രമല്ല അവരെ രക്ഷിച്ചെടുക്കേണ്ടുന്ന ദൗത്യം So കൂടെയുണ്ട്. Jude is concluding his epistle challenging the church, awake and be a rescuer in this world. യൂദാലേഖനം അവസാനിപ്പിക്കുന്നതിനോടുള്ള മുന്നോടിയായി പറയണം, അല്ലയോ സഭയെ ഉണർന്നെഴുന്നേറ്റ് വെന്തെരിയുന്ന സമൂഹത്തെ ഉദ്ധരിക്കുവാൻ നീ നിന്നെ തന്നെ ഒരുക്കുക. Church, arise and be a rescuer of your neighbor. അല്ലയോ സഭയെ ഉണർന്നെഴുന്നേറ്റ് നിന്റെ സഭയുടെ ഉദ്ധാരകനായി, നിന്റെ അയൽവക്കക്കാരന്റെ ഉദ്ധാരകനായി തീരുക. Rescuer of your family, നിന്റെ കുടുംബത്തെ നീ രക്ഷിച്ചെടുക്കുക. community, നിന്റെ സമൂഹത്തെ ഉദ്ധരിക്കുക. your district, നിന്റെ ജില്ലയെ ഉദ്ധരിക്കുക. your state, നിന്റെ സംസ്ഥാനത്തെ ഉദ്ധരിക്കുക. your country. നിന്റെ രാഷ്ട്രത്തെ We ഉദ്ധരിക്കുക. have a rescue mission. നമുക്കൊരു രക്ഷാപ്രവർത്തനം ദൈവം That's പരമേൽപ്പിച്ചിട്ടുണ്ട്. why we are declaring this message to the world. അതുകൊണ്ടാണ് നാം ഈ സന്ദേശം ലോകത്തോട് വിളിച്ചു പറയുന്നത്. People from 105 countries are listening our messages. 105 രാജ്യങ്ങളിലെ ജനങ്ങളാണ് നമ്മുടെ പ്രസംഗം We ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. are building those people. നാം ആ ജനങ്ങളെ ദിവസം പ്രതി We are പണിതുകൊണ്ടിരിക്കുകയാണ്. challenging them. നാം അവരെ We are വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. making them aware of their mission in this world. ഈ ലോകത്തിൽ അവർ ആയിരിക്കുമ്പോൾ അവരിൽ ദൈവം പരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തെ കുറിച്ച് അവരെ Every ബോധവാന്മാരാക്കുകയാണ്. church has a rescue mission. എല്ലാ സഭയ്ക്കും രക്ഷാദൗത്യമുണ്ട്. Every believer is a rescuer. എല്ലാ വിശ്വാസികളും ഒരു രക്ഷാപ്രവർത്തകരാണ്. Have you done your part? നിങ്ങൾ നിങ്ങളുടെ ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. What have you done to rescue your brothers? നിങ്ങളുടെ കൂട്ടു സഹോദരനെ ഉദ്ധരിക്കേണ്ടത് നിങ്ങൾ ചെയ്തത് എന്താണ്? They are burning. അവർ വെന്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. They are burning. അവർ വെന്തുകൊണ്ടിരിക്കുകയാണ്. Any delay you make will cause in their death. നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഏതൊരു അനാസ്ഥയും അവരുടെ ആത്യന്തികമായ മരണത്തിൽ By the കലാശിക്കും. time I finish my message, ഞാൻ എന്റെ പ്രസംഗം അവസാനിക്കുന്നതിന് മുൻപേ thousands and thousands have entered into eternity without Jesus. യേശുവിനെ കൂടാതെ അനേകർ നിത്യനാശത്തിലേക്ക് നിബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. They have never heard about Jesus. അവർ അവരുടെ ആയുസ്സിൽ ഒരിക്കലും യേശുവിനെ കുറിച്ച് കേട്ടിട്ടില്ല. Why? എന്തുകൊണ്ട്? We failed to do our mission. ദൈവം നമ്മിൽ പരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നാം പരാജയപ്പെട്ടു. This church will be more accountable to God than any other generation. മറ്റേതൊരു തലമുറയേക്കാളും ഈ തലമുറയ്ക്ക് ദൈവത്തോട് കടപ്പാടുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. And this church will be more accountable to many other churches in this city. ഈ പട്ടണത്തിലുള്ള മറ്റനേകം സഭകളെക്കാളും ഈ സഭയ്ക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്, കടപ്പാടുണ്ട്. Why? എന്തുകൊണ്ട്? We have better resources. നമുക്ക് അത്രമാത്രം വിഭവങ്ങളെ ദൈവം തന്നു. We have very educated people. നമുക്ക് വിദ്യാസമ്പന്നരായ ജനങ്ങളെ ദൈവം തന്നു. We have high-tech technology with us. ഉന്നതമായ സാങ്കേതിക വിദ്യ ദൈവം തന്നു. Internet, ഇന്റർനെറ്റിനെ ദൈവം തന്നു. ടെലിവിഷനെ ദൈവം തന്നു. so many other resources, so many other technologies has given to the body of Christ. മറ്റനേകം സാങ്കേതിക വിദ്യകളിൽ അധിഷ്ഠിതമായ സൗകര്യങ്ങളെ, സഹായത്തെ ദൈവം തന്നു. And God has blessed this church with better earning members. വളരെയധികം സമ്പത്തുകളാൽ വരുമാനമുള്ള ജനങ്ങളാൽ ദൈവം ഈ സഭയെ അനുഗ്രഹിച്ചു. Have we ever done our part to rescue the world? ഈ ലോകത്തെ ഉദ്ധരിച്ചെടുക്കേണ്ടതിന് നമ്മുടെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും നാം എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? If not, ഇല്ല എങ്കിൽ this morning the Holy Spirit is speaking to us through the book of Jude. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യൂദയുടെ ലേഖനത്തിലൂടെ നമ്മെ ബുദ്ധി ഉപദേശിക്കുകയാണ്. Snatch someone from the fire and save them. ചിലരെ തീയിൽ നിന്നും വലിച്ചെടുത്ത് രക്ഷിപ്പീൻ.
Be a rescuer in this generation. ഈ തലമുറയിൽ നിങ്ങൾ ഒരു രക്ഷാദൗത്യമുള്ളവനായിരിക്കുക. Be a rescuer in this generation. ഈ തലമുറയിൽ നിങ്ങൾ ഒരു രക്ഷാപ്രവർത്തകനായിരിക്കുക. May the Holy Spirit help you to be a rescuer in this generation. ഈ തലമുറയിൽ ശിഷ്ടായുസിൽ മറ്റുള്ളവരെ ഉദ്ധരിച്ചെടുക്കുന്ന ഒരു രക്ഷാപ്രവർത്തകനായിരിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. Not only to be a healthy Christian, but a rescuer. ഒരു ആരോഗ്യമുള്ള ഒരു ആത്മീയനായി മാത്രമല്ല നിങ്ങൾ ജീവിക്കേണ്ടത്, മറ്റുള്ളവരെ ഉദ്ധരിച്ചെടുക്കേണ്ടുന്ന ഒരു രക്ഷാപ്രവർത്തകനായി കൂടെ. If you are ready for that, നിങ്ങൾ അതിന് തയ്യാറാകുന്നുവെങ്കിൽ can you stand on your feet? നമുക്ക് എല്ലാവർക്കും ദിവസം എഴുന്നേറ്റ് നിൽക്കാം. If you are ready, നിങ്ങൾ അതിന് തയ്യാറാകുന്നെങ്കിൽ മാത്രം. I will be a rescuer for this generation. ഈ തലമുറയിൽ ഞാനൊരു രക്ഷാദൗത്യം ഏറ്റെടുക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രം. I will do my best to rescue my generation. ഞാൻ ഈ തലമുറയിൽ എന്നാൽ കഴിയാവുന്ന വിധം മറ്റുള്ളവരെ ഉദ്ധരിച്ചെടുക്കുമെന്നുള്ളവർ മാത്രം. I will spend my resources. ദൈവം എനിക്ക് തന്ന വിഭവങ്ങളെ ഞാൻ ചെലവഴിക്കും. I will give my child. ഞാൻ എൻ്റെ തലമുറയെ അതിനു വേണ്ടി സമർപ്പിക്കും. I will give my health. ഞാൻ എൻ്റെ ആരോഗ്യത്തെ അതിനു വേണ്ടി മാറ്റിവെക്കും. Anything God has given to me, I will use it to rescue other people. ദൈവം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ തന്നിട്ടുണ്ടോ അതെല്ലാം മറ്റുള്ളവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കും. Before somebody dies, I will give him gospel. മറ്റുള്ളവർ നിത്യനാശത്തിലേക്ക് നിബന്ധിക്കുന്നതിന് മുമ്പായി ദൈവത്തിന്റെ സുവിശേഷം ഞാൻ അവരെ അറിയിക്കും. Before someone dies, I will show him the love of God. മറ്റുള്ളവർ നിത്യനാശത്തിലേക്ക് നിബന്ധിക്കുന്നതിന് മുമ്പായി ദൈവത്തിന്റെ നിർമ്മലമായ സ്നേഹം ഞാൻ അവർക്ക് വെളിപ്പെടുത്തും. Maybe you will be the last person he will see in this world. ഒരുപക്ഷേ ആ നശിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി കാണുന്ന അവസാനത്തെ വ്യക്തി നിങ്ങളായിരിക്കാം. Maybe you will be the last person who will get a chance to share the gospel with that person. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സുവിശേഷം പങ്കുവയ്ക്കുവാൻ പെടുന്ന അവസാനത്തെ വ്യക്തി ഒരുപക്ഷേ നിങ്ങളായിരിക്കാം. You may be the last Christian he has met. അവന്റെ ആയുസ്സിൽ പരിചയപ്പെട്ട അവസാനത്തെ ക്രിസ്ത്യാനി ഒരുപക്ഷേ നിങ്ങളായിരിക്കാം. Have you ever shared gospel with him? നീ എപ്പോഴെങ്കിലും അവനോട് സുവിശേഷം പങ്കുവച്ചിട്ടുണ്ടോ? If not, ഇല്ല എങ്കിൽ you have failed in your mission. നീ നിന്റെ ദൗത്യത്തിൽ സമ്പൂർണ്ണ പരാജയമാണ്. Let's close our eyes. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. Loving Heavenly Father, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പ്രിയ പിതാവേ, many times we thought that our responsibility is to be a good Christian. പലപ്പോഴും ഞങ്ങൾ ചിന്തിച്ചത് ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്ന നല്ല ക്രിസ്ത്യാനിയായി ജീവിക്കുക എന്നത് മാത്രമാണ്. To build our life in good faith. വിശ്വാസത്തിൽ ഞങ്ങളെ തന്നെ പണിയുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ദൗത്യം എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. But thank you for opening our eyes to see our responsibility and the mission. പക്ഷേ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ദൗത്യവും ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്താണെന്ന് കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിനായി സ്തോത്രം. Thank you for reminding us that you have appointed us as a rescuer. ഈ തലമുറയിൽ രക്ഷാപ്രവർത്തകനായി ഞങ്ങളെ അങ്ങ് നിയമിച്ചിരിക്കുന്നതിനായി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. Help us to reach the lost generation with your love and compassion and mercy. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന തലമുറയിലേക്ക് അങ്ങയുടെ നിർമ്മലമായ സ്നേഹത്തെയും കരുണയെയും വിളംബരം ചെയ്യുവാൻ ഞങ്ങളെ എടുത്തുപയോഗിക്കുമാറാകണമേ. Father, we just thank you for opening our eyes. കർത്താവേ, ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിനായി നന്ദി പറയുന്നു. We just open ourselves to the work of the Holy Spirit now. ഞങ്ങൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിനായി ഞങ്ങളുടെ ഹൃദയത്തെ തുറന്നു തരുന്നു. We are obedient. ഞങ്ങൾ അനുസരണയുള്ളവരായിരിക്കുന്നു. Will be a rescuer for this generation. ഈ തലമുറയിൽ ഞങ്ങൾ ഒരു രക്ഷാദൗത്യം ഏറ്റെടുത്തിരിക്കുവാൻ. The generation that die without the hope of Jesus. യേശുവിന്റെ പ്രത്യാശ അനുഭവിക്കാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന മരിച്ചുകൊണ്ടിരിക്കുന്ന തലമുറയുടെ മധ്യത്തിൽ open our eyes to see them and see the need around us. കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റും അധിവസിക്കുന്ന തലമുറയെ കാണുവാനും അവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുവാനും ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. And bring them to the body of Christ. സഭയാം ശരീരത്തോട് ചേർത്ത് അവരെ പണിയുവാൻ ഞങ്ങളെ സഹായിക്കണം. Next Sunday when we come to worship you, കർത്താവേ, അടുത്ത ആഴ്ച അങ്ങേ ആരാധിക്കുവാനായി ഞങ്ങൾ ഈ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ help us to bring some people who have been rescued through our hands. നിത്യനാശത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അത്തരം ജനവിഭാഗങ്ങളുടെ കൈപിടിച്ച് ഈ ആലയത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Thank you, Jesus. കർത്താവേ, നന്ദി പറയുന്നു. In Jesus' name we pray. യേശുവിൻ നാമത്തിൽ തന്നെ. Amen.